നീർച്ചാലുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ചില ശുഭചിന്തകൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഫാദർ ഫെർഡിനാൻഡ് പീറ്റർ. സാങ്കേതിക സഹായം ശരത് ആലാബ്സ്. ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്തവരെ പറ്റിയാണ് നമുക്ക് സാധാരണയായി കേൾക്കാൻ ആഗ്രഹമുള്ളത്. വലിയ കാര്യങ്ങൾ നേടി പ്രശസ്തരാവുക എന്നതാണ് എല്ലാവരുടെയും ആഗ്രഹം. എന്നാൽ ചെറിയ കാര്യങ്ങളുടെ വലിയ സ്വഭാവം നാം തിരിച്ചറിയാറില്ല. അതിനുള്ള കാരണം, ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നവരെ ആരും ശ്രദ്ധിക്കുന്നില്ല, അവർ പ്രശസ്തരായി എന്നും വരില്ല. എന്നാൽ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ചെറിയ മനുഷ്യർക്കാണ് ലോകത്തിൻ്റെ അടിത്തറ നിർമ്മിക്കുവാൻ കഴിയുന്നത്. ചെറിയ സംരംഭങ്ങൾക്ക് ഒരുപാട് പ്രസക്തിയുണ്ട്. ഏറ്റവും പ്രധാനമായത്, ചെറിയ കാര്യങ്ങൾ ആണ് വളർന്ന് വലുതാകാൻ സാധ്യതയുള്ളത്. ഒരു ചെറിയ വിത്ത് വളർന്ന് വലിയ വൃക്ഷമാകുന്നത് പോലെ. ഇംഗ്ലീഷ് സാഹിത്യകാരനായ ഓസ്കർ വൈൽഡ് പ്രസിദ്ധനാണ്. അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു കഥയെങ്കിലും പാഠപുസ്തകങ്ങളിൽ നമ്മൾ തീർച്ചയായും പഠിച്ചിട്ടുണ്ടാകും. ഉദാഹരണം, ദി ഹാപ്പി പ്രിൻസ്. പാവപ്പെട്ടവരുടെയും നിരാലംബരുടെയും ഹതഭാഗ്യരുടെയും കഥകൾ ഹൃദയസ്പർശിയായി അവതരിപ്പിക്കുന്ന കഥാകൃത്താണ് ഓസ്കർ വൈൽഡ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു നിസ്സാരമായ ചെറിയ സംഭവമാണ് ഞാനിന്ന് വിവരിക്കുന്നത്. ഓസ്കർ വൈൽഡ് ഒരു കുറ്റവാളിയായി ജയിൽ ശിക്ഷ അനുഭവിച്ച ഒരു വ്യക്തിയായിരുന്നു. ഒരിക്കൽ ജയിലിൽ നിന്ന് രണ്ട് പോലീസുകാരുടെ അകമ്പടിയോടെ കോടതിയിലേക്ക് അദ്ദേഹത്തെ ആനയിക്കുകയായിരുന്നു. കൈകളിൽ വിലങ്ങും തലകുനിച്ചും അദ്ദേഹം തെരുവിലൂടെ നടന്നു. പെട്ടെന്ന് തലയുയർത്തിയപ്പോൾ കണ്ട ഒരു കാഴ്ച അദ്ദേഹത്തിൻ്റെ പിൽക്കാല ജീവിതത്തെയും കാഴ്ചപ്പാടിനെയും സ്വാധീനിച്ച ഒന്നായിരുന്നു. അതിതായിരുന്നു, താൻ കണ്ട ഒരു പരിചയമില്ലാത്ത മനുഷ്യൻ തൻ്റെ തൊപ്പി ഊരി പുഞ്ചിരിച്ചു. ആ ചേഷ്ടയിലും പുഞ്ചിരിയിലും വളരെ ആത്മാർത്ഥമായ ഒരാദരവുണ്ടായിരുന്നു. ഓസ്കർ വൈൽഡ് പറഞ്ഞത് ഇങ്ങനെയാണ്, ആ ചെറിയ അനുകമ്പയുടെ പ്രവൃത്തി എന്നെ എൻ്റെ വിപ്രവാസത്തിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും ആഴിയിൽ നിന്ന് മുറിവേറ്റവരോടും ഹൃദയം തകർന്നവരോടുമുള്ള ഐക്യദാർഢ്യത്തിലേക്ക് പിടിച്ചു കയറ്റി. നമുക്കെല്ലാവർക്കും പരിചയമുള്ളതാണ് റെഡ് ക്രോസ് സൊസൈറ്റി. ഈ സംഘടനയുടെ തുടക്കം ചെറിയ ഒരു സംഭവമാണ്. 1859 ഷോൺ ഹെൻറി എന്നൊരാൾ സ്വിറ്റ്സർലൻഡിലുള്ള തൻ്റെ വീട്ടിൽ രാവിലെ ഉണർന്ന് കതക് തുറന്നപ്പോൾ കേട്ടത് യുദ്ധം ആരംഭിച്ചുവെന്നാണ്. യുദ്ധം കാണാൻ അദ്ദേഹം ഇറ്റലിയിലേക്ക് പോയി. അവിടെ കണ്ട കാഴ്ച അത്യന്തം ഹൃദയഭേദകമായിരുന്നു. പട്ടാളക്കാർ തലങ്ങും വിലങ്ങും വെടിവെക്കുന്നു. ഹൃദയം ഭേദിക്കുന്ന നിലവിളിയുമായി പട്ടാളക്കാർ വെടിയേറ്റ് വീഴുന്നു. വൈകുന്നേരമായപ്പോൾ ഹെൻറി ഗ്രാമങ്ങളിൽ ചെന്ന് സാധാരണക്കാരെ സംഘടിപ്പിച്ചു. ബാർബർമാർ, ടെയ്ലർമാർ തുടങ്ങിയ സാധാരണ തൊഴിലാളികൾ അദ്ദേഹത്തോടൊപ്പം യുദ്ധഭൂമിയിലേക്ക് വന്നു. അവർ മുറിവേറ്റ പട്ടാളക്കാരെ എടുത്തുകൊണ്ടുപോയി ശുശ്രൂഷിക്കുവാൻ ആരംഭിച്ചു. സഹാനുഭൂതി നിറഞ്ഞ ഈ പ്രവൃത്തിയിൽ നിന്നാണ് റെഡ് ക്രോസ് എന്ന സംഘടന ഇന്ന് ലോകം മുഴുവൻ വ്യാപിച്ചത്. ചരിത്രത്തിൽ ആദ്യത്തെ നോബൽ സമ്മാനം ലഭിച്ചത് ഇദ്ദേഹത്തിന് തന്നെയായിരുന്നു. കരുണയുടെയും അനുകമ്പയുടെയും ചെറിയ പ്രവൃത്തികളിൽ നിന്നാണ് ലോകം വലിയ അത്ഭുതങ്ങൾക്ക് സാക്ഷിയാവുന്നത്. ഈ മഹാമാരിയുടെ കാലത്ത് ചെറിയ മനുഷ്യർ ചെറിയ സേവനങ്ങൾ ചെയ്ത് കാരുണ്യത്തിൻ്റെ ഒരു കടൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് ഓർക്കാം. അനുകമ്പ നിറഞ്ഞ ചെറിയ സേവനങ്ങളുടെ ചെറിയ കണ്ണികൾ നമുക്ക് ചുറ്റുമുണ്ട്. നീർച്ചാലുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ചില ശുഭചിന്തകൾ തയ്യാറാക്കി അവതരിപ്പിച്ചത് ഫാദർ ഫെർഡിനാൻഡ് പീറ്റർ. സാങ്കേതിക സഹായം ശരത് ആലാബ്സ്.